ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ടു മൈ ചാനൽ. ഇന്ന് നമുക്ക് ക്ലാസ് 4 ഇംഗ്ലീഷ് ക്ലാസ് ആയിരുന്നു അല്ലേ? ഓക്കെ, അപ്പൊ നമ്മൾ നമ്മുടെ ഐവാന്റെ കഥ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ കഴിഞ്ഞ ക്ലാസ് വരെ നമ്മൾ എവിടെ എത്തിയത്? നമ്മുടെ ഐവാൻ സെയിലേഴ്സിനെ ഒരു ഷിപ്പിൽ അല്ലെ അവരെ സഹായിച്ചു. എങ്ങനെ സഹായിച്ചത്? അവരെ വലിയൊരു സ്റ്റോമിൽ നിന്നും അവരെ സഹായിച്ചു. അവിടെയായിരുന്നു നമ്മൾ നിർത്തിയിട്ടുണ്ടായിരുന്നത്. നമ്മൾ പിന്നെ അതിന്റെ ബാക്കി കഥ എന്താണ് എന്നാണ് അറിയാൻ പോകുന്നത്. അതിനോടൊപ്പം തന്നെ ഇന്നത്തെ ക്ലാസ്സിൽ തന്നിരിക്കുന്ന വർക്ക്ഷീറ്റിന്റെ ആൻസേഴ്സ് നമുക്ക് കംപ്ലീറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. കുറച്ച് റിഡിൽസ് ഒക്കെ നമ്മൾ ചെയ്യണം, നമ്മൾ സ്വന്തമായിട്ട് ഉണ്ടാക്കാനൊക്കെ ഉണ്ട്. അപ്പൊ അതിന്റെയൊക്കെ നമുക്ക് ആൻസേഴ്സ് ഈ വീഡിയോയിൽ നോക്കാം കേട്ടോ. ഓക്കെ, അപ്പോ ഇന്നത്തെ ക്ലാസ്സിൽ സ്റ്റാർട്ടിങ് നമ്മൾ റിഡിൽസ് പറഞ്ഞിട്ടാണ് തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കുറച്ച് എക്സാമ്പിൾസ് ഒക്കെ നമുക്ക് ഓൾറെഡി മിസ് കാണിച്ചു തന്നിരുന്നു അല്ലെ? ഓക്കെ, അപ്പൊ നമുക്ക് ടെക്സ്റ്റ് ബുക്കിൽ ആ പ്രവർത്തനം ഉണ്ട്. അപ്പൊ നമുക്കത് കംപ്ലീറ്റ് ചെയ്യണം. അതിനുശേഷം നമ്മൾ സ്വന്തമായിട്ട് റിഡിൽസ് ഉണ്ടാക്കുകയും വേണം. അതൊക്കെ നമുക്ക് ചെയ്യാം കേട്ടോ. ഓക്കെ, ആദ്യം നമുക്ക് ടെക്സ്റ്റ് ബുക്കിൽ നോക്കാം. ആക്ടിവിറ്റി 10 ആണ്. ഹു ആം ഐ എന്നുള്ളതായിരുന്നു ആ ആക്ടിവിറ്റി. അപ്പൊ ഫസ്റ്റ് വൺ എന്താണ്? I can dance well, my feathers are beautiful, I have a beautiful crown. അല്ല, എനിക്ക് നല്ല ഭംഗിയുള്ള ഒരു കിരീടമുണ്ട്, എന്റെ തൂവലുകൾ കാണാൻ നല്ല ഭംഗിയുണ്ട്, എനിക്ക് നന്നായിട്ട് ഡാൻസ് ചെയ്യാൻ പറ്റും. ആ ബേർഡ് ആരാണ്? വളരെ എളുപ്പത്തിൽ കണ്ടുപിടിക്കാം അല്ലെ? ഇറ്റ്സ് പീകോക്ക്. ഓക്കെ, അടുത്തത് എന്താ? ഐ ഹാവ് ലാർജ് റൗണ്ട് ഐസ്, എനിക്ക് വലിയ ഉണ്ടക്കണ്ണുകളുണ്ട്. ഐ ക്യാൻ സീ ഓൺലി അറ്റ് നൈറ്റ്, രാത്രി മാത്രമേ കാണാൻ സാധിക്കൂ. മൈ നെയിം ഈസ് എ 3-letter word, 3 അക്ഷരമുള്ള ഒരു വേർഡാണ് എന്റെ പേര്. ആരാണത്? അവളാണ് അല്ലെ? മൂങ്ങയാണ്. ഓക്കെ, അടുത്തത് എന്താ? ഐ ആം ഗ്രീൻ ഇൻ കളർ, പച്ച നിറത്തിൽ നിന്ന് കേൾക്കുമ്പോ തന്നെ നമുക്ക് പച്ച തത്തയെ പച്ചപ്പരന്തത്തെ ഓർമ്മ വരും അല്ലെ? ഓക്കെ, മൈ ബീക്ക് ഈസ് റെഡ്, ചുവന്ന കൊക്കുണ്ട്. പീപ്പിൾ ലൈക്ക് ടു ഹിയർ മീ സ്പീക്ക്, അതെ, ഞാൻ സംസാരിക്കുന്നത് കേൾക്കാൻ ആളുകൾക്ക് ഇഷ്ടമാണ്. തത്തമ്മേ പൂച്ച പൂച്ച കേൾക്കാറില്ലേ? ഓക്കെ, അപ്പൊ അതാരാണ്? പാരറ്റ് ആണ് അല്ലെ? ഓക്കെ, അപ്പൊ അതവിടെ എഴുതിയിട്ടുണ്ട്, നിങ്ങളത് എഴുതിയെടുക്കാം. ഇനി ബാക്കിയുള്ളത് നോക്കാം. ഐ സിങ് സ്വീറ്റ്ലി, ഞാൻ നന്നായിട്ട് പാടും. പക്ഷെ ഇത് പാടുന്ന് പറയുമ്പോ തന്നെ നിങ്ങൾക്ക് തോന്നിയത് എഴുതി വെക്കാൻ പാടുണ്ടോ? കാരണം അത്യാവശ്യം എല്ലാ പക്ഷികളും നന്നായിട്ട് പാടും അല്ലെ? ഇപ്പൊ നൈറ്റിംഗേൾ ഉണ്ട്, കുക്കു ഉണ്ട്, അങ്ങനെ ഒരുപാട് പക്ഷികളുണ്ട് നന്നായിട്ട് പാടുന്നവര്. അപ്പൊ ബാക്കി കൂടി നോക്കണം. എന്താ? ഐ ലേ എഗ്സ് ഇൻ ക്രൗസ് നെറ്റ്, ഞാൻ കാക്കക്കൂട്ടിലാണ് മുട്ടയിടാറ്. അതാരാണ്? കുയിലാണ് അല്ലെ? ഇറ്റ്സ് കുക്കു. ഐ ലൈക്ക് ടു ഈറ്റ് മാംഗോ ലീവ്സ്, എനിക്ക് ഇഷ്ടം എന്താണ്? മാവിന്റെ ഇലകള് കഴിക്കാനാണ്. ഓക്കെ, അടുത്തത് എന്താ? ഐ ആം എ ഡൊമസ്റ്റിക് ബേർഡ്, ഞാനൊരു വീട്ടിൽ വളർത്തുന്ന പക്ഷിയാണ്. ഐ ക്യാൻ സ്വിം വെൽ, എനിക്ക് നീന്താൻ സാധിക്കും. അതാരാ വീട്ടിൽ നീന്തുന്നത്? ഐ ഹാവ് വെബ്ഡ് ഫീറ്റ്, എനിക്ക് ഇങ്ങനെ കൂട്ടിച്ചേർത്തിട്ടുള്ള വെബ്ഡ് ആയിട്ടുള്ള ഫീറ്റ് ആണ് അല്ലെ? വെബ്ഡ് ആയിട്ടുള്ള കാലാണുള്ളത്. അത് എന്നെ വെള്ളത്തിൽ നീന്താൻ സഹായിക്കും. ആരാണത്? ഡക്ക് ആണ് അല്ലെ? താറാവ്. ഓക്കെ, ഇനി ലാസ്റ്റത്തെ ഏതാ? ഐ ഹാവ് എ ലോങ് ബീക്ക്, എനിക്ക് നീളത്തിലുള്ള കൊക്കുണ്ട്. ഐ ക്യാൻ സ്റ്റാൻഡ് ഓൺ 1 leg, ഒറ്റക്കാലിൽ നിൽക്കാൻ പറ്റും. യു ക്യാൻ സീ മീ നിയർ പോൺസ്, എന്നെ കുളങ്ങളുടെ അടുത്ത് കാണാനും പറ്റും. ആരാണത്? കൊക്കാണല്ലേ? ക്രെയിൻ. ഓക്കെ, അപ്പൊ അതും ഇവിടെ അടയാളപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഇത് നമ്മളുടെ സ്വന്തമായിട്ട് നിർമ്മിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ജസ്റ്റ് കുറച്ച് എക്സാമ്പിൾസ് നമുക്ക് നോക്കാം. മൈ ബീക്ക് ഈസ് ഡാർക്ക്, ഫെദേഴ്സ് ഗ്രേ, ഗട്ടർ ഗൂ, ഐ ഗോ ഓൺ ഓൾ ഡേ, ഇൻ ഹൗസസ് ഐ മേക്ക് മൈ ഹോം, എ ഡാഷ് ഈസ് ഹൗ ഐ ആം നോൺ. ആരാണത്? പീസിയൺ ആണല്ലേ? ഓക്കെ, അപ്പൊ അത് പ്രാവാണ്. ഇനി അടുത്തത് ഏതാ നോക്കാം. മൈ ബീക്ക് ഈസ് വെരി സ്പെഷ്യൽ, ഐ യൂസ് ഇറ്റ് ലൈക്ക് എ നീഡിൽ, സൂചി അല്ലെ? നീഡിൽ എന്ന് പറഞ്ഞാൽ സൂചി. സ്റ്റിച്ചിങ് ലീവ്സ് ഐ മേക്ക് മൈ ഹോം, ദ ഡാഷ് ബേർഡ് ഈസ് ഹൗ ഐ ആം നോൺ. ആരാണ്? ടൈലർ ബേർഡ്. ടൈലർ ബേർഡ് എന്ന് പറഞ്ഞാൽ നമ്മുടെ അങ്ങാടി കുരുവിയില്ലേ? അതൊക്കെയാണ് ടൈലർ ബേർഡ് എന്നറിയപ്പെടുന്നത്. ഓക്കെ, അടുത്തത് നോക്കാം. In trunk of trees, holes I make, hidden insects I intake. Tuk tuk tuk, I work all day. The dash is what people say. ആരാണ്? woodpecker, മരം കൊത്തിയാണ്. അടുത്തതാരാ? dead animals I do eat, making places clean and neat. High up in the sky I fly, dash is what I am called by. ഇപ്പൊ മേക്കിംഗ് പ്ലേസസ് ക്ലീൻ എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾ കാക്ക എന്ന് എഴുതി വെക്കരുത്, ക്രൗ എന്ന് എഴുതരുത്. കാരണം സ്റ്റാർട്ടിങ്ങിൽ എന്താ പറഞ്ഞിട്ടുള്ളത്? ഡെഡ് ആനിമൽസ് ഐ ഡു ഈറ്റ്, ചത്തുപോയിട്ടുള്ള, ജീവൻ പോയി കഴിഞ്ഞിട്ടുള്ള മൃഗങ്ങളെയാണ് ഞാൻ കഴിക്കുന്നത്. അത് ആരാണെന്ന് അറിയോ? അത് വൾച്ചർ ആണ് കേട്ടോ, കഴുകനാണ്. ഓക്കെ, അടുത്തത് നോക്കാം. കൂ ഹൂ ഈസ് മൈ സൗണ്ട്, എവ്രിവെയർ ഐ ആം ഫൗണ്ട്, മൈ സ്വീറ്റ് വോയിസ് ഗിവ്സ് മീ ഫെയിം, ഡാഷ് ഈസ് മൈ നെയിം. അതെ, കുക്കു, കോയൽ. അടുത്തത് നോക്കാം. ഓൺ മൈ ഹെഡ് ഐ ഹാവ് എ ക്രസ്റ്റ്,
All say I dance the best. Of my feathers I am proud. Before the rain I cry aloud. Yes, it's a peacock. Okay, then long and grooved is my tail. High up in the sky I sail. I pick and eat all the mice. Dash is what you call me. അതാരാണ്? അത് ഹോക്ക് ആണ് കേട്ടോ. ഓക്കെ, ആൻഡ് നമ്മൾ ഇനി പാഠഭാഗത്തേക്ക് വരാൻ പോവാണ്. നമുക്കിന്ന് പാഠഭാഗം 2 ഭാഗങ്ങൾ എടുത്തിട്ടുണ്ട്. അപ്പൊ 2 ഭാഗത്തിന്റെയും കൃത്യമായിട്ടുള്ള മലയാളം നോക്കാം. അതിനുശേഷം നമുക്കൊരു ആഡ് മോർ ലൈൻസും കൂടി ചെയ്യാനുണ്ട്. ആ വർക്കും കംപ്ലീറ്റ് ചെയ്യാം. ആൻഡ് ഹായ് പറയാൻ പറഞ്ഞ കുട്ടികൾക്കൊക്കെ നമുക്ക് ഹായ് പറയാം. ഓക്കെ, ഇപ്പൊ ഫസ്റ്റ് എന്താ നോക്കാം. ദി കിങ് ഓഫ് ദ കൺട്രി വാസ് വെരി മച്ച് അനോയ്ഡ്. അപ്പോ നമ്മുടെ എവിടെയാ നമ്മൾ നിർത്തിയിട്ടുണ്ടായിരുന്നത്? ഐവാൻ ആ ഒരു രാജ്യത്തുള്ള നാവികരെ രക്ഷിച്ചു അല്ലെ, അവരെ കപ്പല് ഒക്കെ രക്ഷിച്ചു. അപ്പൊ ആ രാജ്യത്ത് ഉണ്ടായിരുന്ന അവിടുത്തെ രാജാവ് വെരി മച്ച് അനോയ്ഡ്, അദ്ദേഹം ഭയങ്കര ഡിസ്റ്റർബ്ഡ് ആയിരുന്നു. അതായത് എന്തോ ഒന്ന് അദ്ദേഹത്തെ വല്ലാതെ ശല്യം ചെയ്തിരുന്നു. എന്തായിരുന്നു? മെനി ക്രൗസ് പെർച്ച്ഡ് ഓൺ ദ വിൻഡോസ്, walls and roof of the palace and even on the trees nearby. ഒരുപാട് കാക്കകൾ അവരുടെ കൊട്ടാരത്തിന്റെ വാൾസിലും ജനലിലും മതിലിലും അതുപോലെ മേൽക്കൂരയിലും അടുത്തുള്ള മരത്തിൽ പോലും ഒരുപാട് കാക്കകൾ ഉണ്ടായിരുന്നു. നോ വൺ ന്യൂ ഹൗ ടു ഗെറ്റ് റിഡ് ഓഫ് ദം. ഗെറ്റ് റിഡ് ഓഫ് ദം എന്ന് പറഞ്ഞാൽ ഒഴിവാക്കുക. ആർക്കും അറിയില്ല അവറ്റകളെ എങ്ങനെയാണ് ഒഴിവാക്കേണ്ടതെന്ന്. ഐവാൻ വെന്റ് ടു ദ പാലസ്. ഐവാൻ കൊട്ടാരത്തിലേക്ക് പോയി. യുവർ മജസ്റ്റി, ഐ വിൽ ഗെറ്റ് റിഡ് ഓഫ് ദ ക്രൗഡ്സ്, ഐവാൻ സെഡ്. ഞാൻ ഇവയെ ഒഴിവാക്കി തരാം, ഐവാൻ പറഞ്ഞു. ഇഫ് യു ക്യാൻ ഡു ദാറ്റ് യു ക്യാൻ മാരി മൈ ഡോട്ടർ, ദ കിങ് സെഡ്. നിനക്കത് ചെയ്യാൻ സാധിക്കുമെങ്കിൽ നിനക്ക് എന്റെ മകളെ, അതായത് അവിടുത്തെ രാജകുമാരിയെ വിവാഹം കഴിച്ചു തരാമെന്ന് രാജാവ് ഐവാനോട് പറഞ്ഞു. ഐവാൻ ആസ്ക്ഡ് ദ സെർവൻസ് ടു ഓപ്പൺ ദ വിൻഡോസ്. ഐവാൻ ചോദിച്ചു ആരോട്? ദ സെർവൻസ്, അവിടുത്തെ വേലക്കാരോട്. എന്താണ്? ടു ഓപ്പൺ ദ വിൻഡോസ്, ജനവാതിലുകൾ തുറന്നു കൊടുക്കാൻ വേണ്ടി പറഞ്ഞു. ഹി ലിസൺ ടു ദ ക്രൗഡ്സ് ഫോർ എ വൈൽ. ലിസൺ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശ്രദ്ധിക്കുക. അപ്പോ നിങ്ങളിപ്പോ ഞാൻ പറയുന്നത് ശ്രദ്ധിക്കുന്നത് പോലെ ഐവാൻ ആ കാക്കകൾ സംസാരിക്കുന്നത് ശ്രദ്ധിച്ചു. ഫോർ എ വൈൽ എന്ന് പറഞ്ഞാൽ കുറച്ചു നേരം. Then he went to the king again. എന്നിട്ട് അവൻ വീണ്ടും രാജാവിന്റെ അടുത്തേക്ക് പോയി. ഓക്കെ, അപ്പൊ നമുക്ക് ബാക്കി നോക്കാം അല്ലെ. ഹോംലെസ് ബേർഡ്സ്, ബാക്കി കഥ നോക്കാം. ഐവാൻ ബോവ്ഡ് ബിഫോർ ദ കിങ് ആൻഡ് സെഡ്. ബോവ്ഡ് ബിഫോർ എന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ കുനിഞ്ഞുകൊണ്ട്, രാജാക്കന്മാരുടെ അടുത്തൊക്കെ അങ്ങനെയല്ലേ സംസാരിക്കുക, ഒന്ന് വളഞ്ഞുകൊണ്ട് സംസാരിച്ചു. ഓ ലോർഡ്, പ്രഭു, ദ ക്രൗഡ്സ് ആർ ഹോംലെസ്. ഈ കാക്കകൾക്ക് വീടില്ല. ബിക്കോസ് യുവർ മെൻ ആർ കട്ടിംഗ് ഡൗൺ ദ ട്രീസ് ദേ ആർ ലിവിംഗ് ഓൺ. യുവർ മെൻ, നിങ്ങളുടെ ആൾക്കാര്, കട്ടിംഗ് ഡൗൺ, മുറിച്ചു കളയുകയാണ്. എന്ത്? ദ ട്രീസ് ദേ ആർ ലിവിംഗ് ഓൺ. അവര് താമസിക്കുന്ന മരങ്ങളൊക്കെ നിങ്ങളുടെ ആൾക്കാർ മുറിച്ചു കളയുന്നത് കൊണ്ട് അവർക്ക് താമസിക്കാൻ വീടില്ല. ദേ വാണ്ട് യുവർ മെൻ ടു സ്റ്റോപ്പ് ഡൂയിങ് ഇറ്റ്. നിങ്ങളുടെ ആൾക്കാരോട് അത് നിർത്താൻ പറയണം. അവർക്ക് അത് ആവശ്യമാണ്, ഈ കാക്കകൾക്ക് അത് ആവശ്യമാണ്. എന്താണ് ആവശ്യം? ഈ മരങ്ങൾ മുറിക്കുന്നത് നിർത്തണം. ദ കിങ് ഓർഡേർഡ് ഹിസ് മെൻ ടു സ്റ്റോപ്പ് കട്ടിംഗ് ദ ട്രീസ്. അപ്പൊ എന്ത് ചെയ്തു? രാജാവ് അവരുടെ ആൾക്കാരോടൊക്കെ ഓർഡർ ചെയ്തു അല്ലെ. ഓർഡർ ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൽപ്പിച്ചു. എന്താണ് കൽപ്പിച്ചത്? മരങ്ങൾ വെട്ടുന്നത് നിർത്താൻ വേണ്ടിയിട്ട് പറഞ്ഞു. ദ ക്രൗസ് ഫ്ലൂ അവേ വൺ ആഫ്റ്റർ അനദർ. ദ ക്രൗസ് ഫ്ലൂ അവേ, കാക്കകൾ പറന്നുപോയി. എങ്ങനെയാ പോയത്? വൺ ആഫ്റ്റർ അനദർ, ഒന്നിന് പിറകെ ഒന്നായിട്ട് പറന്നുപോയി. ആൻഡ് ഡിസപ്പിയർഡ്, ആൻഡ് കാണാതെയായി. അതായത് അവർ പറന്ന് ദൂരേക്ക് പോയി. ദ കിങ് ഗോട്ട് ദ പ്രിൻസസ് മാരീഡ് ടു ഐവാൻ. എന്ത് ചെയ്തു? രാജാവ് വാക്ക് പാലിച്ചു. രാജാവിന്റെ മകളെ, രാജകുമാരിയെ, പ്രിൻസസിനെ ഐവാന് വിവാഹം ചെയ്തു കൊടുത്തു. ദസ് ഐവാൻ ബിക്കം ദ കിങ്. അപ്പൊ ഐവാൻ ആരായി? ഐവാൻ രാജകുമാരിയെ കല്യാണം കഴിച്ചതോടുകൂടി അവിടുത്തെ രാജകുമാരനായി. ഹി റൂൾഡ് ദ കിങ്ഡം വൈസ്ലി. വൈസ്ലി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ, റൂൾഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭരിച്ചു. അപ്പൊ നല്ല രീതിയിൽ തന്നെ ഐവാൻ കിങ് ആയല്ലോ. അപ്പൊ ഐവാൻ അവന്റെ രാജ്യം നല്ല രീതിയിൽ തന്നെ ഭരിച്ചു. ബേർഡ്സ് ഓൾവേസ് വാണ്ട് ഹിം അബൌട്ട് സ്റ്റോംസ് ആൻഡ് ഡിസാസ്റ്റേഴ്സ്. അപ്പൊ ഈ പക്ഷികൾക്കൊക്കെ നമ്മളെക്കാളും മുൻപേ അറിയാൻ പറ്റും. എന്തിനെ പറ്റിയിട്ട്? പ്രകൃതി ദുരന്തങ്ങളെ പറ്റിയിട്ടും അതുപോലെ സ്റ്റോംസ്, കൊടുങ്കാറ്റൊക്കെ വരുന്നുണ്ടെന്ന് അവർക്ക് ആദ്യമേ അറിയാൻ പറ്റും. അപ്പോൾ ബേർഡ്സ് ഇതൊക്കെ അവന് പറഞ്ഞു കൊടുക്കുമായിരുന്നു. ഐവാൻ ടുക്ക് ഇമ്മീഡിയറ്റ് ആക്ഷൻസ്. ഐവാൻ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ അതിന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ആൾക്കാരെ രക്ഷിക്കും. ടു സേവ് ഹിസ് പീപ്പിൾ. ലോങ് ലിവ് കിങ് ഐവാൻ, പീപ്പിൾ പ്രൈസ്ഡ് ഹിസ് വിസ്ഡം. അപ്പൊ അവൻ ലോങ് ലിവ് കിങ് ഐവാൻ എന്ന് പറഞ്ഞാൽ ഐവാൻ മഹാരാജാവ് നീണ്ട നാൾ വാഴട്ടെ, ഒരുപാട് കാലം ഭരിക്കട്ടെ എന്ന് ആൾക്കാർ, അവിടുത്തെ ജനങ്ങൾ ആശംസിക്കുകയും ചെയ്തു. അതായത് നല്ല രീതിയിൽ ഭരിക്കുമ്പോൾ എപ്പോഴും നല്ല ഭരണം കാഴ്ചവെക്കുന്നവരെ നമ്മൾ അംഗീകരിക്കില്ലേ, അവർ തന്നെ ഭരിക്കണം എന്ന് നമ്മൾ ആഗ്രഹിക്കും. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഉള്ളത്. നമുക്ക് അടുത്ത മൂന്നാമത്തെ പ്രവർത്തനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആഡ് മോർ ലൈൻസ് ആയിരുന്നു. അപ്പൊ നമുക്ക് ആ ലൈൻസ് നോക്കാം അല്ലെ. എന്തായിരുന്നു? Where are the crows?
Crows on the windows. Where are the crows? Crows on the windows. Everywhere there are crows. All are fed up with crows. എന്ന് വെച്ചിട്ടെന്നാ എവിടെയാണ് കാക്കകൾ? Crows are on the windows. ജനലിലുണ്ട്. Where are the crows? എവിടെയാണ് കാക്കകൾ? Crows on the walls. മതിലിലും ഉണ്ട്. എല്ലായിടത്തും കാക്കകളാണുള്ളത് എന്നാ പറഞ്ഞിട്ടുള്ളത്. പിന്നെയോ where are the crows? Crows on the trees. മരത്തിലുണ്ട്. Where are the crows? Crows on the roof. മേൽക്കൂരയിലുണ്ട്. എല്ലായിടത്തും കാക്കകളാണ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ നമ്മളോട് ഇതില് add more lines ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ജസ്റ്റ് നമ്മൾ മാറ്റി കൊടുക്കേണ്ടത് എന്തൊക്കെയാ? വിൻഡോസ്, വാൾസ്, ട്രീസ്, റൂഫ്, അങ്ങനെ ഓരോ സാധനങ്ങൾ കൊടുത്തിട്ടുണ്ട് അല്ലെ, അവിടെയൊക്കെയാണ് ഉള്ളത്. അത് മാത്രം മാറ്റിയിട്ട് നമ്മൾ add more lines ചെയ്താൽ മതി. അപ്പൊ ആ മാറ്റേണ്ട കാര്യങ്ങൾ നിങ്ങൾക്ക് ചുറ്റുമുള്ള എന്ത് വേണമെങ്കിലും ഉൾപ്പെടുത്താം. ഞാൻ ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് എക്സാമ്പിൾസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ക്രൗസ് ഓൺ ദ വിൻഡോസ് എന്നുള്ളിടത്ത് ക്രൗസ് ഓൺ ദ ഡോർസ് എന്ന് കൊടുക്കാം. ക്രൗസ് ഓൺ ദ വാൾസ് എന്നുള്ളിടത്ത് ക്രൗസ് ഓൺ ദ ഗേറ്റ്സ് എന്ന് കൊടുക്കാം. പിന്നെ താഴെ ക്രൗസ് ഓൺ ദ ട്രീസ് എന്നുള്ളത് ക്രൗസ് ഓൺ ദ പ്ലാന്റ്സ്. നമ്മളെ ഗാർഡനിലൊക്കെ ഒരുപാട് പൂച്ചെടികളൊക്കെ ഉണ്ടാവില്ല, അതാണ് ഞാൻ പ്ലാന്റ്സ് എന്ന് ഉദ്ദേശിച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഫ്ലവറിംഗ് പ്ലാന്റ്സ് എന്നൊക്കെ കൊടുക്കാം. ക്രൗസ് ഓൺ ദ പ്ലാന്റ്സ് കൊടുക്കാം. അതുപോലെ ക്രൗസ് ഓൺ ദ ബാൽക്കണി. അപ്പൊ ഇതുപോലെ നിങ്ങളുടെ ചുറ്റും കാണുന്ന എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് കൊടുക്കാം. അപ്പൊ അത് വെച്ചിട്ട് add more lines ഫിൽ ചെയ്യാം. ഓക്കെ, ഇനി നമ്മുടെ കൊച്ചു കൂട്ടുകാരെ ഹായ് പറയാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആഷ്ലി എൻ ഒരു ബിഗ് ഹായ്. ആൻഡ് അനിയത്തിയുടെ പേര് നാഹിദ. ഓക്കെ, നമ്മുടെ സബ്സ്ക്രൈബറിന്റെ അനിയത്തി, അവളെ കാണാറുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. 4ാം ക്ലാസ്സിലാണ്. അപ്പൊ നാഹിദയ്ക്ക് ഒരു ബിഗ് ഹായ്. ദെൻ നെൽവയ്ക്ക് ഒരു ബിഗ് ഹായ്. അടുത്തതായിട്ട് ആയിഷ പാലക്കാടാണ്. പാലക്കാടുള്ള ആയിഷയ്ക്ക് ഒരു ബിഗ് ഹായ്. ദെൻ ആദിത്യന് ഒരു ബിഗ് ഹായ്. അടുത്തതായിട്ട് അഗസ്റ്റസ് ബിജു അഗസ്റ്റസിന് ഒരു ബിഗ് ഹായ്. ആൻഡ് റിഫ ഫാത്തിമയ്ക്ക് ഒരു ബിഗ് ഹായ്. ആൻഡ് റമീസയ്ക്ക് ഒരു ബിഗ് ഹായ്. ആൻഡ് അനന്യ തിവാരിക്ക് ഒരു ബിഗ് ഹായ്. അടുത്തതായിട്ട് ജെനിഫറിന് ഒരു ബിഗ് ഹായ്. ദെൻ നിവേദ്യയ്ക്ക് ഒരു ബിഗ് ഹായ്. ആൻഡ് മിൻഹ ഷെറിന് ഒരു ബിഗ് ഹായ്. അടുത്തതായിട്ട് ആൻഡ്രിയ ആൻഡ് അനുഷ്ക. ആൻഡ്രിയയ്ക്കും ഒരു ബിഗ് ഹായ്, അനുഷ്കയ്ക്കും ഒരു ബിഗ് ഹായ്. ആൻഡ് വിഷ്ണുപ്രിയയ്ക്ക് ഒരു ബിഗ് ഹായ്. ആൻഡ് ഓക്കെ മേഘന ടീച്ചർ, എനിക്കൊരു ഹായ് പറയാമോ? മൈ നെയിം ഈസ് നൈനിക. മിസ്സിന്റെ വീഡിയോസ് എല്ലാം കാണാറുണ്ട്. ഞാൻ മിസ്സിന്റെ വലിയ ഫാനാണ്. ഒരുപാട് സന്തോഷം. നിങ്ങളുടെ ഈ സപ്പോർട്ട് തന്നെയാണ് ഇനിയും വീഡിയോസ് ചെയ്യാനുള്ള പ്രചോദനം. അപ്പൊ നൈനികയ്ക്കും ഒരു ബിഗ് ഹായ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. താങ്ക് യു ഫോർ വാച്ചിങ്.